ഹായ് ഫ്രണ്ട്സ്, മബാസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം സേനുവാണ്. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു അറ്റംപ്റ്റാണ്. അറ്റംപ്റ്റ് എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ പാരറ്റ്സിനെ ഔട്ട്ഡോറിലേക്ക് കൊണ്ടുപോവുകയാണ്. ക്ലിപ്പ് ചെയ്തിട്ട് 6 മാസത്തോളമായി. ഇപ്പോൾ അവർക്ക് 7 മാസം പ്രായമുണ്ട്. നമ്മൾ കൊണ്ടുവന്ന് 2 മാസം കഴിഞ്ഞപ്പോൾ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി അവരുടെ വിങ്സ് കട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ അത് നോർമലായി വളർന്നിട്ടുണ്ട്. ആവശ്യം 2 റൂം, ഒരു റൂമിൽ നിന്നും അടുത്ത റൂമിലേക്കും കേജിലേക്കും സ്വയമേ നല്ല രീതിയിൽ പറക്കാറുണ്ട്. അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പും ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നതാണ്. ഇന്ന് ഞാൻ ശ്രമിക്കുന്നത് ഇവരെ പുറത്തേക്ക് കൊണ്ടുപോയി, പുറത്തൊരു സൈക്കിളുണ്ട്, ആ സൈക്കിളിലിരുത്തി, അല്ലെങ്കിൽ സൈക്കിളിലോ അല്ലെങ്കിൽ എൻ്റെ ശരീരത്തോ എവിടെയെങ്കിലും ഇരുത്തിയിട്ട് ഒന്ന് റൗണ്ട് ചെയ്യുക. അത് കഴിഞ്ഞ് അവരെ ഫുട്പാത്തിൽ നടക്കും പോലെ അവരെ ഫ്രീ ആയിട്ട് വിട്ട് ശരീരത്തിലിരുത്തി നടക്കുക എന്നുള്ള 2 അറ്റംപ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. ഈ അറ്റംപ്റ്റ് സക്സസ് ആയാൽ നമുക്ക് വീണ്ടും ഈ പാരറ്റ്സിനെ കാണാൻ പറ്റും. ഈ അറ്റംപ്റ്റ് സക്സസ് ആയില്ലെങ്കിൽ വിശാലമായ ഈ ലോകത്ത് എവിടെയെങ്കിലും അവർ പറന്നു പോകും. എന്തായാലും 2-1 സംഭവിക്കും. ലെറ്റ്സ് ഗോ ഫ്രണ്ട്സ് ഔട്ട്സൈഡ്, ചെക്ക് വാട്ട് ഹാപ്പൻ. ഫ്രണ്ട്സ്, അറ്റംപ്റ്റ് സക്സസ് ആണ്. അവർ 2 പേരും ഇപ്പം കേജിലേക്ക് വന്നിട്ടുണ്ട്. 2 അനുസരണയുള്ള കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ ഇരുന്നിടത്ത് തന്നെ ഇരുന്നു കാഴ്ചകളൊക്കെ കണ്ടു. അവർ എൻജോയ് ചെയ്തു. മറ്റൊരു വീഡിയോയിൽ വേറൊരു വിശേഷവുമായി വരാമെന്ന പ്രതീക്ഷയോടുകൂടി താങ്ക്സ് ഫോർ വാച്ചിങ് എവരിവൺ. ഹാവ് എ നൈസ് ഡേ. ബൈ ബൈ.